ഹായ് ഡെയിലി വീഡിയോസ് അപ്‌ലോഡ് ചെയ്യാൻ എന്നുള്ള രീതിയിലാണ് ഞാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത് പക്ഷേ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന്റെ പേരിൽ എനിക്ക് ഇന്ന് ജോലി റിസൈൻ ചെയ്യേണ്ടി വന്നു ഞാൻ ആയിട്ട് റിസൈൻ ചെയ്തതാണ് എന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ യൂട്യൂബ് ചാനൽ തന്നെയാണ് പക്ഷേ ജോലി പോയതിന്റെ പേരിലൊന്നും എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല അതൊന്നും എനിക്കൊരു വിഷയമല്ല ഇപ്പം കാരണം അതിനേക്കാളൊക്കെ ഞാനിപ്പോൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് കുട്ടികളുടെ എക്സാമിനേഷൻ തന്നെയാണ് അപ്പോൾ നമുക്ക് എക്സാമിൻ്റെ കാര്യങ്ങളുമായിട്ട് തന്നെ മുന്നോട്ട് പോകാം അപ്പോൾ ഇന്ന് ഞാൻ എന്നത്തെയും പോലെ തന്നെ ഇന്നും ഒരു ക്ലാസ് തന്നെ ചർച്ച ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഇവിടെ വന്നിരിക്കുന്നത് ഇന്നപ്പോൾ ഞാനിവിടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്ന പോയം എന്ന് പറയുന്നത് എൽ ജി റിട്ടേൺ ഇൻ എ കൺട്രി ചർച്ചയാണെന്ന് പറഞ്ഞിട്ട് തോമസ് ഗ്രേ എഴുതിയതാണ് അപ്പോൾ നമുക്ക് നേരെ ചാപ്റ്ററിലേക്ക് അങ്ങ് പോവാം തോമസ് ഗ്രേ എന്ന് പറയുമ്പോഴത്തേനും ഒരു ഇംഗ്ലീഷ് പോയറ്റ് ആയിരുന്നു ക്ലാസിക്കൽ സ്കോളർ ആയിരുന്നു ഒരു ലെറ്റർ റൈറ്റർ ആയിരുന്നു അതുകൂടാതെ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രൊഫസർ കൂടിയായിരുന്നു തോമസ് ഗ്രേയുടെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് 1716 to 1771 ആണ് അദ്ദേഹത്തിൻ്റെ ബർത്ത് പ്ലേസ് എന്ന് പറയുന്നത് ലണ്ടനിലെ കോൺഹിലാണ് അദ്ദേഹത്തിൻ്റെ എഡ്യൂക്കേഷനും എല്ലാം കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത് കേംബ്രിഡ്ജിൽ നിന്നാണ് അവിടെ തന്നെയാണ് അദ്ദേഹം 1751 എന്താ പ്രൊഫസറായിട്ട് ജോയിൻ ചെയ്യുന്നതും പക്ഷേ ഇദ്ദേഹം എന്ന് പറയുമ്പോഴത്തേന് ബാക്കിയുള്ള അത്രയും ഒരു സ്കോളർലി പേഴ്സൺ ആണെങ്കിൽ കൂടിയും അത്രത്തോളം ഒരു ബാക്കിയുള്ള പോയിറ്റ്സിനെ പോലൊന്നും ആക്റ്റീവായിട്ടുള്ള ഒരാളല്ല ഏറ്റവും കൂടുതലൊരു മെലങ്കോളിക് ടച്ചുള്ള ഒരു പേഴ്സണായിട്ടാണ് മിക്കതിലും കാണുന്നത് അദ്ദേഹത്തിൻ്റെ ലൈഫ് സ്പാൻ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈഫ് ടൈമിൽ അദ്ദേഹം ആകെ പബ്ലിഷ് ചെയ്തിരിക്കുന്നത് ഏകദേശം 13 പോയംസ് മാത്രമേ ഉള്ളൂ അതിൽ തന്നെ ഏറ്റവും ഫേമസ് ആയതും അദ്ദേഹം തോമസ് ഗ്രേ എന്ന് കേൾക്കുമ്പോൾ തന്നെ അത് അറിയപ്പെടുന്നതും നമ്മളീ പഠിക്കാൻ പോകുന്ന എൽ ജി റിട്ടണിനെ കൺട്രി ചർച്ചയാണെന്ന പോയത്തിൻ്റെ പേരിലാണ് തോമസ് ഗ്രേയുടെ പോയംസിൻ്റെ തീം മിക്കപ്പോഴും നേച്ചർ അല്ലെങ്കിൽ റൂറൽ ലൈഫ് അല്ലെങ്കിൽ അദ്ദേഹത്തിന് കോമൺ പീപ്പിളിനോടുള്ള സിമ്പതി ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ മെയിൻ ആയിട്ടുള്ള തീംസ് എന്ന് പറയുന്നത് ഒരു മെലങ്കോളിക് ടച്ചാണ് അദ്ദേഹത്തിൻ്റെ മിക്ക പോയംസിനും തീമായിട്ട് വരുന്നത് അദ്ദേഹത്തിൻ്റെ ഫേമസ് വർക്ക്സ് ആണ് ദ ബാഡ് ദ പ്രോഗ്രസ് ഓഫ് പോയസി ഓൺ ദി ഡെപ്ത് ഓഫ് റിച്ചാർഡ് വെസ്റ്റ് ഓഡ് ഓൺ ദി സ്പ്രിംഗ് ഇങ്ങനെ കുറച്ച് 13 പോയംസ് പബ്ലിഷ് ചെയ്തിട്ടുള്ളു അതിൽ ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഫേമസ് ആയിട്ടുള്ളത് എന്ന് പറയുന്നത് നേരെ പോയത്തിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന പോയൻ്റെ നെയിമാണ് എൽ ജി റിട്ടേൺ ഇൻ എ കൺട്രി ചർച്ചയാണ് പോയറ്റിൻ്റെ പേര് തോമസ് ഗ്രേ ആണ് അപ്പോൾ ഈ പോയത്തിൽ എന്താണ് ഡിസ്കസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ നമ്മുടെ പോയറ്റ് ഒരു ചർച്ചയാടിൻ്റെ ഒരു വില്ലേജ് ചർച്ചയാടിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ചിന്തകളാണ് നമ്മളോട് ഷെയർ ചെയ്യുന്നത് ഈ നിൽക്കുന്ന എന്ന് പറഞ്ഞ വില്ലേജ് ചർച്ചയാടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സ്റ്റോക്ക് പോജിയൻസ് എന്ന് പറയുന്ന ഒരു വില്ലേജ് ചർച്ചയാടിനെ കുറിച്ചാണ് അവിടെ മെൻഷൻ ചെയ്യുന്നത് ആ ചർച്ചയാടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ തോമസ് ഗ്രേയുടെ മദറിനെ ബറി ചെയ്തിരിക്കുന്നതോടെയാണ് പിന്നീട് ഫ്യൂച്ചറിൽ ഇദ്ദേഹത്തിനെ ബറി ചെയ്തതും ഈ പറഞ്ഞ സ്റ്റോക്ക് പോജിയൻസ് എന്ന് പറയുന്ന ചർച്ചയാടിൽ തന്നെയാണ് അവിടെ നിൽക്കുമ്പോൾ ഒരു ഈവനിങ് ടൈമിൽ അവിടെ നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് വരുന്ന ചിന്തകളാണ് നമ്മളോട് ഷെയർ ചെയ്യുന്നത് ഇവിടെ അദ്ദേഹം അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു വേർഡുണ്ട് റൂഡ് ഫോർ ഫാദേഴ്സ് എന്ന് റൂഡ് ഫോർ ഫാദേഴ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് റൂഡ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു നെഗറ്റീവ് സെൻസിലല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത് റൂഡ് എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്ന ഒരു സിമ്പിൾ ആൻഡ് ഹംബിൾ ലൈഫ് ഓഫ് ദി വില്ലേജേഴ്സ് എന്നുള്ള മീനിങ്ങിലാണ് ആ അൺലേൺഡ് വില്ലേജേഴ്സിനെ കുറിച്ച് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് റൂഡ് എന്നുള്ളൊരു വാക്ക് ഉപയോഗിക്കുന്നത് അല്ലാതെ ഒരിക്കലും ഒരു നെഗറ്റീവ് സെൻസിലല്ല അപ്പോൾ ആദ്യം അദ്ദേഹം നമ്മളോട് ഷെയർ ചെയ്യുന്നത് ആ ചർച്ചയാടിൽ നിൽക്കുന്നു അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് വരുന്ന കുറേ ചിന്തകൾ ഇതിങ്ങനെ സ്റ്റാർട്ട് ചെയ്യാണ് അതിനുശേഷം അദ്ദേഹം പോകുന്നതെന്ന് വെച്ചാൽ ഈ മണ്ണിനടിയിൽ ഉറങ്ങുന്ന ആ ആൻസെസ്റ്റേഴ്സിൻ്റെ ലൈഫിനെ കുറിച്ച് അദ്ദേഹം ചിന്തിക്കുകയാണ് അവരെ ആരെയും തന്നെ ഈ പ്രഭാതത്തിൻ്റെ ആ വില്ലേജിൻ്റെ ആ ഒരു ഇത്ര മനോഹരമായ ഒരു വില്ലേജിൻ്റെ പ്രഭാതത്തിൻ്റെ ഭംഗിയോ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഹംബിൾ ലൈഫിൻ്റെ ഡൊമസ്റ്റിക് ലൈഫിൽ അവരനുഭവിക്കുന്ന സന്തോഷങ്ങളോ ഒന്നും തന്നെ ഇപ്പോൾ ആരെ ബാധിക്കുന്നില്ല ഈ ഗ്രേവിൽ ഉറങ്ങിക്കിടക്കുന്ന ആൻസിസ്റ്റേഴ്സിനെ ടച്ച് ചെയ്യുന്നില്ലല്ലോ എന്ന് പോയിട്ട് ആലോചിക്കുകയാണ് പക്ഷേ ഇവരൊക്കെ തന്നെയും ജീവിച്ചിരുന്നപ്പോൾ ഈ ഉറങ്ങിക്കിടന്ന ഓരോരുത്തരും അവർ ജീവിച്ചിരുന്നപ്പോൾ ഹാർഡ് വർക്ക് ചെയ്താണ് ജീവിച്ചിരുന്നത് അപ്പോൾ അവരുടെ ആ അച്ചീവ്മെൻറ്റ്സും ഹാർഡ് വർക്കും ആ സിമ്പിൾ ലൈഫും എല്ലാം ഇവിടെ പോയിട്ട് പ്രൈസ് ചെയ്യുകയാണ് അതുകൂടാതെ ബാക്കിയുള്ള റിച്ചായിട്ടുള്ള ആൾക്കാരോട് അരിസ്റ്റോക്രാറ്റിക് ഫാമിലിയോട് അദ്ദേഹം പറയുന്നുമുണ്ട് നിങ്ങളൊരിക്കലും ഇത്തരത്തിലുള്ള ഈ വില്ലേജേഴ്സിനെ കുറ്റപ്പെടുത്താൻ പാടില്ല ഒരു വിധത്തിലും അവരെ പരിഹസിക്കാൻ പാടില്ല എന്നും കൂടെ പറയുന്നുണ്ട് പിന്നീട് നെക്സ്റ്റ് സെക്ഷനിൽ അദ്ദേഹം നേരെ ഡെത്ത് എന്ന് പറയുന്ന ഒരു തീമിലേക്ക് പോവുകയാണ് അദ്ദേഹം പറയുകയാണ് ഡെത്ത് എന്ന് പറയുന്ന ഒരു ഒന്നിൻ്റെ മുന്നിൽ ഈ പറഞ്ഞ റിച്ച് പീപ്പിളിനോ പുവർ പീപ്പിളിനോ അരിസ്റ്റോക്രാറ്റിക് ഫാമിലി പെടുന്നെന്നോ ഇതൊന്നും ഡെത്തിനൊരു പ്രശ്നമേ ഇല്ല ഡെത്തിൻ്റെ മുന്നിൽ ഈ പറഞ്ഞ എല്ലാവരും ഒരുപോലെയാണ് എത്ര തന്നെ ഗ്ലോറിയസ് ആയിട്ടുള്ളൊരു ലൈഫാണ് അവർ നയിച്ചിരുന്നതെങ്കിൽ കൂടിയും ഈ ഗ്ലോറിയസ് ലൈഫും ഈ പുവർ ലൈഫും എല്ലാം തന്നെ അവരെ ലീഡ് ചെയ്ത് എത്തിക്കുന്നത് എന്തിലേക്കാണ് ഗ്രേവിലേക്ക് തന്നെയാണ് അപ്പോൾ ഡെത്തിൻ്റെ മുന്നിൽ ഇവരുടെ പണക്കാർക്കുള്ള പവറോ അധികാരമോ ഒന്നും തന്നെ ഒരു പ്രശ്നമേ അല്ല മരണത്തിന് മുന്നിൽ ഈ പറഞ്ഞ പുവറും റിച്ചും എല്ലാം തന്നെ എന്താണ് ഈക്വലാണ് അതിവിടെ പോയിട്ട് ഓർമ്മിപ്പിക്കുകയാണ്
ഈ ഗ്രേവിൽ ഉറങ്ങിക്കിടക്കുന്ന പലർക്കും പല ടാലൻസും ഉണ്ടായിരുന്നവരാണ്. ഈ പുറത്ത് നിൽക്കുന്ന റിച്ചിനെ പോലെ തന്നെ അല്ലെങ്കിൽ പോയറ്റ്സിനെ പോലെ തന്നെ പല കഴിവുമുള്ള പല ഫെയിമും നേടാൻ അധികാരമുള്ള കുറേ ആൾക്കാർ ടാലൻസ് ഉള്ളവരാണ് ഈ ഗ്രേവിൽ ഉറങ്ങിക്കിടക്കുന്നത്. പക്ഷെ അവർക്കതൊന്നും സാധിച്ചില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർക്ക് അതിനുള്ള ഓപ്പർച്യൂണിറ്റീസ് ലഭിച്ചിട്ടില്ല. ഈ ഓപ്പർച്യൂണിറ്റി ഇവർക്ക് എന്തുകൊണ്ട് ലഭിച്ചില്ല എന്ന് ചോദിച്ചാൽ പോവർട്ടി എന്നൊന്നുണ്ട്. ഈ പോവർട്ടി ഇവരെ എന്തിനിൽ നിന്നും പ്രിവെന്റ് ചെയ്തു, ഇത്തരത്തിലൊരു ഫെയിം നേടുന്നതിൽ നിന്ന് അവരെ പ്രിവെന്റ് ചെയ്യുകയായിരുന്നു. ഈ ഉറങ്ങിക്കിടക്കുന്ന ഗ്രേവിൽ ഉറങ്ങിക്കിടക്കുന്ന ആൾക്കാരുടെ ലൈഫിനെ അദ്ദേഹം ഇവിടെ കമ്പയർ ചെയ്യുന്നുണ്ട്. കമ്പയർ ചെയ്യുന്നത് എന്തിനോടൊക്കെയാണെന്ന് ചോദിച്ചാൽ ആദ്യം കമ്പയർ ചെയ്യുന്നത് ഒരു സിയുടെ അണ്ടറിലുള്ള ഒരു ഡാർക്കായിട്ടുള്ള കേവിൽ ഒളിച്ചിരിക്കുന്ന ജെംസിനെ പോലെ ആയിരിക്കും ഈ ഉറങ്ങിക്കിടക്കുന്നവരെന്ന് പറയുന്നുണ്ട്. അതായത് ആരും തന്നെ എത്തപ്പെടാനോ തിരിച്ചറിയാനോ തിരിച്ചറിയാനോ പറ്റാത്ത വിധത്തിൽ ഒതുങ്ങിപ്പോയവർ. അത് കൂടാതെ അവരെ കമ്പയർ ചെയ്യുന്നത് ഡെസേർട്ടിലോ അല്ലെങ്കിൽ ഒരു ഫോറസ്റ്റിലോ വളരുന്ന നല്ല ഫ്രാഗ്രൻസോട് കൂടിയ ഒരു ഫ്ലവറുമായിട്ട് ഇവരെ ഉപമിക്കുന്നുണ്ട്. എന്തിനാണ്? ഒരു ഡെസേർട്ടിലോ ഒരു ഫോറസ്റ്റിലോ എത്ര തന്നെ മണമുള്ള പൂവായാലും ചെടിയായാലും പൂത്തു വിടർന്നു നിന്നിട്ട് ഒരു കാര്യവുമില്ല. അതാരും ഒരിക്കലും അറിയുന്നില്ല. അതുപോലെ അൺനോൺ ആയിട്ട് ആ ഫ്രാഗ്രൻസ് ആരും തന്നെ അറിയാതെ അവരവിടെ വേസ്റ്റ് ആയി പോവുകയാണ്. ഇവിടെ ബ്യൂട്ടി വേസ്റ്റ് ആയി പോവുകയാണെന്നാണ് പറയുന്നത്. ഇവിടെ ബ്യൂട്ടി എന്ന് ഉദ്ദേശിക്കുന്നത് എന്തിനാണ്? ഈ ഗ്രേവിനടിയിൽ ഉറങ്ങിക്കിടക്കുന്ന ആൾക്കാരുടെ ടാലന്റ്, ആ ടാലന്റ് എന്ന് പറയുന്നത് ഇവിടെ വേസ്റ്റ് ആയി പോവുകയാണ് എന്ന് പോയിട്ട് ഓർക്കുകയാണ്. പിന്നീട് തോമസ് ഗ്രേ ഉറങ്ങിക്കിടക്കുന്ന പലരുടെയും ടാലന്റിനെ 17th century മൂന്ന് ഗ്രേറ്റ് പീപ്പിളുമായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ട്. അതായത് അദ്ദേഹം പറയുന്നുണ്ട് ഈ ഉറങ്ങിൽ കിടക്കുന്നവരിൽ പലരിലും ഹാംഡന്റെ കറേജ് ഉള്ളവരായിരുന്നിരിക്കാം, അതിൽ തന്നെ പലർക്കും മിൽട്ടന്റെ ജീനിയസ് ഉള്ളവരായിരുന്നിരിക്കാം, അതിൽ തന്നെ പലർക്കും ക്രോംവെല്ലിന്റെ പൊട്ടൻഷ്യാലിറ്റി ഉള്ളവരായിരുന്നിരിക്കാം. പക്ഷെ ഇതൊക്കെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ കൂടിയും അവർക്കാർക്കും ഇവരാരും നേടിയ ഫെയിം നേടാൻ കഴിഞ്ഞിട്ടില്ല. അതിനുള്ള കാരണം എന്ത് തന്നെ? നേരത്തെ പറഞ്ഞ ഓപ്പർച്യൂണിറ്റി. ഈ ഓപ്പർച്യൂണിറ്റി എന്തുകൊണ്ട് കിട്ടിയില്ലെന്ന് വെച്ചാൽ അവരെ അതിൽ നിന്ന് പ്രിവെന്റ് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ആ റൂറൽ ലൈഫിൽ അവർ നേരിടേണ്ടി വന്ന പോവർട്ടിയും മറ്റും അവരെ അതിൽ നിന്നും തടയുകയാണ് ഉണ്ടായത്. പക്ഷെ ഇവർക്ക് ആർക്കും ടാലന്റ് ഇല്ല എന്ന് പറയുന്നില്ല, ഇവരോളം തന്നെ ടാലന്റ് ഉള്ളവരായിരുന്നു. പക്ഷെ അവർക്കൊന്നും തന്നെ അതിൽ സക്സസ്ഫുൾ ആയിട്ട് മുന്നേറാൻ കഴിഞ്ഞില്ല. അതിന് അവരെ പലരും പല ഫാക്ടേഴ്സും അവരെ അതിൽ നിന്നും പ്രിവെന്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയേറെ ഒരു പാവപ്പെട്ട ലൈഫാണ് ഈ പറഞ്ഞ ആൾക്കാർക്ക്, ഈ വില്ലേജേഴ്സിനുള്ളതെങ്കിൽ കൂടിയും അതിനും ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട് എന്നാണ് പോയിട്ട് പറയുന്നത്. ഈ അവരുടെ ആ ഒരു ഡൊമസ്റ്റിക് ലൈഫ് അവർ മാക്സിമം എൻജോയ് ചെയ്താണ് ജീവിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവർ എന്ത് ചെയ്തിട്ടില്ല, ഒരു ക്രൈമിലേക്ക് ഒരിക്കലും കടന്നിട്ടില്ല. ഒരു ബ്രൂട്ടലായിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ വയലൻസിൽ കൂടി നേടിയെടുക്കാനോ ഒന്നും തന്നെ അവർ ശ്രമിച്ചിട്ടില്ല. അവരുടെ ആ സാധാ ലൈഫ് എൻജോയ് ചെയ്ത് അവർ മുന്നോട്ട് ജീവിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഒരു അതേപക്ഷെ ഒരു അരിസ്റ്റോക്രാറ്റിക് ഫാമിലിയിലുള്ള ഒരു മെമ്പറിനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കുള്ളിൽ ഫെയിം ഉണ്ട്, പണമുണ്ട്, വരുമ്പോഴത്തേനും അവർ ബാക്കിയൊക്കെ എന്തിലൂടെ നേടിയെടുക്കാൻ കഴിയും? ക്രൈമിലൂടെ അല്ലെങ്കിൽ അതുപോലുള്ള വയലൻസിലൂടെ നേടിയെടുക്കാൻ ശ്രമിക്കും. പക്ഷെ ഇവരെ സംബന്ധിച്ച് ഇവർ ആ ഒരു ലൈഫ് എൻജോയ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. ഇവർ അത്തരത്തിലുള്ള ഒരു ക്രൈംസിലും ഒരിക്കലും ഒരു പെട്ടിട്ടില്ല. അതെന്ന് പറയുന്നത് ഈ ലൈഫിന്റെ ഒരു അഡ്വാൻറ്റേജസ് ആയിട്ട് പോയിട്ട് ഇവിടെ എടുത്തു കാണിക്കുകയാണ്. ഇപ്പോൾ തോമസ് ഗ്രേ നോക്കുമ്പോഴത്തേനും ആ ചർച്ചയാടിൽ ഉയർന്നു നിൽക്കുന്ന ചില മോണിമെന്റ്സിലേക്ക് നോക്കുകയാണ്. മോണിമെന്റ്സ് എന്ന് പറയുമ്പോഴത്തേനും ഈ ഗ്രേവിൽ നമ്മൾ അവരുടെ ഓർമ്മയ്ക്കായിട്ട് ടോംബിനുള്ളിലായിട്ട് ഇൻസ്ക്രിപ്ഷൻസ് കൊടുക്കാറുണ്ട്. ആ ഇൻസ്ക്രിപ്ഷൻസിൽ അല്ലെങ്കിൽ ആ ടോംബ് എന്തിനെ ഓർമ്മിപ്പിക്കുകയാണ്? ഇവരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതെന്താണ് വിളിച്ചു വന്നത്? മരിച്ചു കഴിഞ്ഞാലും ഏതൊരു ഇൻഡിവിജ്വലും ആഗ്രഹിക്കുന്നത് എന്താണ്? മറ്റുള്ളവരാൽ തന്നെ ഓർക്കണം, അല്ലെങ്കിൽ തൻ്റെ മെമ്മറീസ് എന്നും എലൈവ് ആയിരിക്കണം എന്ന് ആണ് ഓരോ മനുഷ്യൻ്റെയും ആഗ്രഹം. അപ്പോൾ ഇപ്പോൾ അവിടെ നിലനിൽക്കുന്ന ഓരോ ടോംബും വിളിച്ചു ഓതുന്നത് ഇത് തന്നെയാണ്, തങ്ങൾ മരണശേഷവും തൻ്റെ ഓർമ്മകൾ നിലനിർത്താൻ ആഗ്രഹിക്കുന്നു എന്നാണ്. ഇവിടെ ഓരോ ഇൻഡിവിജ്വലിൻ്റെയും കോമൺ സെൻറ്റിമെൻറ്റ്സ് ആണ് പോയറ്റ് ഇവിടെ എടുത്തു കാണിക്കുന്നത്. ഓരോ ഇൻഡിവിജ്വലും അതിനി മരിച്ചു കഴിഞ്ഞാലും ആഗ്രഹിക്കുന്നത് എന്ത് തന്നെയാണ്? തങ്ങളുടെ മെമ്മറീസ് അലൈവ് ആയിരിക്കണമെന്ന്. അതിനു വേണ്ടിയിട്ട് അവരുടെ ആഷസ് പോലും, ഒരു വ്യക്തി മരണപ്പെട്ടാൽ അവരുടെ ആഷസ് പോലും തങ്ങളെ എന്താ ഓർത്തിരിക്കണമെന്ന് അപേക്ഷിക്കുന്നതായിട്ടാണ് പോയറ്റിന് തോന്നുന്നത്. അതായത് അതൊരു യൂണിവേഴ്സൽ ട്രൂത്ത് ആണ്, മരിച്ചു കഴിഞ്ഞാലും തങ്ങളെ എല്ലാവരും ഓർക്കണം എന്നുള്ള ഒരു ആവശ്യം. അത് കോമൺ ആണ്, അതൊരു മനുഷ്യൻ്റെ കോമൺ സെന്റിമെന്റ്സ് ആണ്. അതുകൂടി ഇവിടെ പോയിട്ട് എടുത്തു കാണിക്കുന്നു. ഇപ്പൊ ഇവരുടെ ഓരോരുത്തരുടെയും ടോംബിൽ എഴുതിയിരിക്കുന്ന ആ ഇൻസ്ക്രിപ്ഷൻസ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഫെയിം നേടിയ പോയറ്റ് എഴുതിയതൊന്നുമല്ല. ആ വില്ലേജിലുള്ള അൺഎജ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പോയറ്റ്സ് തന്നെ എഴുതി വെച്ചിരിക്കുന്ന ഇൻസ്ക്രിപ്ഷൻസ് ആണ്, അല്ലെങ്കിൽ ആ വില്ലേജസ് അറിയാവുന്ന രീതിയിലുള്ള ബൈബിൾ വചനങ്ങളായിരിക്കാം. ഇതേ ബൈബിൾ തന്നെയാണ് അവരെ ഒരു മോറൽ ലൈഫ് ലീഡ് ചെയ്യുന്നതിന് അവരെ നയിച്ചിരിക്കുന്നതും. ഇതെല്ലാം ഇവിടെ പോയിട്ട് എടുത്തു കാണിക്കുന്നത് ആ ലൈഫിന്റെ ആ ഒരു വിർച്വസ് ആയിട്ടുള്ള ലൈഫിനെ എടുത്തു കാണിക്കാൻ വേണ്ടിയാണ് വില്ലേജേഴ്സിന്റെ. ഇനി ലാസ്റ്റ് സെക്ഷനിലേക്ക് വരുമ്പോൾ പോയിട്ട് തൻ്റെ തന്നെ ടോംബിൽ എഴുതി വിൽക്കാൻ പാകത്തിലുള്ള ഒരു എപ്പിറ്റാഫ് അവിടെ എഴുതുകയാണ്. അതുവഴി തന്നെയും മറ്റുള്ളവർ ഓർമ്മിപ്പിക്കണം എന്നുള്ള രീതിയിലുള്ള ഒരു എപ്പിറ്റാഫ് അതവിടെ ലാസ്റ്റ് ലൈനിൽ ഒരു 4-5 ലൈൻ കൊടുത്തിട്ടുണ്ട്. അത് അതുപോലെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് കൂട്ടി ചെയ്ത് എഴുതുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റും.
അപ്പം അതിൽ ആ ഒരു എപ്പിറ്റാഫിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ തന്നെ ഒരു യങ് പോയിറ്റായിട്ട് കൺസിഡർ ചെയ്യുകയാണ്, ഒരു നോർമൽ ലൈഫ് ലീഡ് ചെയ്ത എന്നാൽ ഒരുപാട് ടാലൻസ് ഉണ്ടായിരുന്ന എന്നാൽ മറ്റുള്ള പോയിറ്റ്സിനെ പോലെയൊന്നും ഷോ ഓഫ് കാണിക്കാതെ ഒരു നോർമൽ ലൈഫ് ഒരു കോമൺ ലൈഫ് ലീഡ് ചെയ്ത ഒരു മനുഷ്യൻ്റെ എപ്പിറ്റാഫ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം അത് കമ്പോസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു എപ്പിറ്റാഫ് വഴി അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ താനും ആ വില്ലേജസുമായിട്ടുള്ള സാമ്യമാണ് എടുത്ത് കാണിക്കുന്നത്. അദ്ദേഹം എന്ത് തന്നെയാണ് ഈ കോമൺ പീപ്പിൾ എങ്ങനെയാണോ അതേ രീതിയിലുള്ള ഒരു മനുഷ്യനായിരുന്നു ആരും തോമസ് ഗ്രേയും. അത്തരത്തിലുള്ള തൻ്റെ ഒരു എപ്പിറ്റാഫ് അവിടെ കുറിക്കുന്നുണ്ട്. അതിൽ പ്രത്യേകമായി മെൻഷൻ ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടിൻ്റെ പേരാണ്. ഇത്രയും ഫെയിം നേടിയ ഒരാൾ ആകെ ആഗ്രഹിച്ചിരുന്നത് എന്താണ്? നല്ലൊരു ഫ്രണ്ടിനെ ആയിരുന്നു. അത് ആര് നൽകിയെന്നാണ് പറയുന്നത്? ഹെവൻ തനിക്ക് സമ്മാനമായി റിച്ചാർഡ് വെസ്റ്റ് എന്ന ഫ്രണ്ടിനെ നൽകി എന്നുകൂടെ അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലൊരു എപ്പിറ്റാഫോടുകൂടിയാണ് ഈ പോയം അവസാനിക്കുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ടൊരു പോയമാണ്. മറ്റേതുപോലെ തന്നെ ഇതൊരു LG ആണ്. അപ്പോൾ LG എന്ന് പറയുമ്പോൾ വിലാപകാവ്യമാണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് പോയറ്റ് ഒരു ചർച്ചയാടിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് വരുന്ന ചിന്തകളാണ്. ആ ചർച്ചയാട് അവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത് സ്റ്റോക്കോജിയസ് എന്ന് പറയുന്ന ഈറ്റൺ എന്ന് പറയുന്ന സ്ഥലത്തുള്ളതാണ്. അവിടെയാണ് അദ്ദേഹത്തിനെയും അദ്ദേഹത്തിൻ്റെ അമ്മയും ഒക്കെ ബറി ചെയ്യുന്നതും അതേ സെയിം ചർച്ചയാടിൽ തന്നെയാണ്. അവിടെ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് ആ വില്ലേജ് ലൈഫിൻ്റെ കാര്യങ്ങളാണ് മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ അവിടെ ഉള്ള ആൾക്കാരെക്കുറിച്ച് അദ്ദേഹം ചിന്തിക്കുകയാണ്. ഒരുപാട് ടാലൻ്റ് ഉള്ള ആൾക്കാരാണ് ഈ ഒരു നാരോ ഗ്രേവിൽ ഉറങ്ങിക്കിടക്കുന്നത് എന്നൊക്കെ അദ്ദേഹം ആ നിമിഷത്തിൽ ചിന്തിക്കുകയാണ്. അപ്പം എന്താ ഒരു നോർമൽ ലൈഫ് ഒരു കോമൺ ലൈഫിനോട് അദ്ദേഹത്തിന് എപ്പോഴും സിമ്പതി ആയിരുന്നു. ആ സിമ്പതി തന്നെയാണ് ഈ ത്രൂ ഔട്ട് പോയം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്രയൊക്കെ ആ പോയത്തിൽ പറയുന്നുള്ളൂ. അപ്പോൾ ഈ പോയം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.